ഹലോ ഗായ്സ്, എല്ലാവർക്കും എദു സലേൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാൻ വന്നൊരു ആപ്ലിക്കേഷൻ ധാരാളം ഉപയോഗമുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് വെച്ചാൽ ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വാട്സാപ്പിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി അടിപൊളി സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫോട്ടോ നമ്മുടെ ഫോട്ടോ വെച്ചുകൊണ്ട് നല്ല സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെയുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് ഡൗൺലോഡ് എടുക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ എച്ച് ഡി വാൾ പേപ്പേഴ്സ് ഒക്കെ നമുക്ക് ആ ആപ്ലിക്കേഷൻ വെച്ച് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ റിംഗ് ടൂൺസ്, പിന്നെ MP3 കട്ടർ, ഇത്ര ഉപയോഗം ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് വളരെ ഉപകാരമുള്ള ആപ്ലിക്കേഷൻ ആണല്ലേ. ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉടൻ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കോ, കൂടെ അടുത്തുള്ള ബെല്ലൈക്കണ് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് MP3 എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. എന്നിട്ട് ഇവിടെ MP3 എന്ന് ടൈപ്പ് ചെയ്ത് ഇന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ അത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് വരുന്നത് ഗൈസ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് എടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ എക്സാമ്പിളിന് വേണ്ടി ഒരു ഡൗൺലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അത് പ്ലേ ചെയ്ത് കാണിച്ചേക്കാം. ഇങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ വേണമെങ്കിൽ സ്റ്റാറ്റസ് ആക്കി ഇടാം. ഇനി ഇതിൻ്റെ ഈ ഫോർമാറ്റൊന്ന് മാറ്റണമെങ്കിൽ ഈ ബീഡ്സ് ഒന്ന് കൂട്ടുക, ഫ്യൂച്ചർ എഫക്റ്റും സ്പീഡും കൂട്ടുക. ഇനി ജനറൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ഈ വീഡിയോൻ്റെ എഡിറ്റ് എന്ന് പറയുന്ന ഫോർമാറ്റാണ്. ഇവിടെ കണ്ടോ ഒരൊന്ന് മാറുന്നുണ്ടോ? ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് രീതിയാണ് വേണ്ടത് അത് ചൂസ് ചെയ്യുക. ഞാൻ ധാരാളം സ്റ്റാറ്റസ് ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട് ഈ ആപ്പ് ഉപയോഗിച്ച്. ജനറലിൽ മാത്രമല്ല ബർത്ത്ഡേൻ്റെ ഉണ്ട്, ബർത്ത്ഡേക്കാണെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. എല്ലാ ഗോഡ് നിയോൺ നിയോൺ ഇച്ചിരി കൂടെ സൂപ്പറാണ്, അതൊക്കെ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് ഇനി ഇവിടെ നിങ്ങളുടെ പേര് എൻ്റർ ചെയ്യാം. അതിനുവേണ്ടി ഇവിടെ ഫിൽറ്ററിന് തൊട്ട് ഇപ്പത്ത് എഡിറ്റ് ടെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ കണ്ടോ, അത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യാം. ഞാൻ പേര് ടൈപ്പ് ചെയ്യണം. എന്നിട്ട് ഇവിടെ റണ്ണ് കൊടുക്കുക. വേണ്ട, എൻ്റെ പേര് റണ്ണു. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമായ നിങ്ങൾക്ക് മ്യൂസിക് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ആഡ് മ്യൂസിക് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾക്ക് ധാരാളം പാട്ടുകൾ തരും, ഏത് രീതിയിലാണ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ സ്റ്റോർ എന്ന് സെലക്ട് ആണെങ്കിൽ ഇവിടെ സെലക്ട് ഫ്രം ഫോൺ സ്റ്റോർ എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏത് പാട്ടാണ് വേണ്ടത് അത് ചൂസ് ചെയ്യുക. ഇന്നിപ്പോൾ എക്സാമ്പിളിന് ഇത് ചൂസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതിന് തൊട്ട് ഇപ്പുറത്തായിട്ട് ഒരു നടുക്കൊരു വലിയ പ്ലസ് സൈൻ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ഗാലറിയിലെ എല്ലാ പടങ്ങളും വരും. എന്താണെന്ന് വെച്ചാൽ ഈ പടങ്ങൾ വെച്ച് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ സാധിക്കും, വളരെ ഉപകാരമാണ് അല്ലേ. ഞാൻ അവിടെ കുറച്ച് ഫോട്ടോ ചൂസ് ചെയ്യണം. എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് സൈസ് അനുസരിച്ച് ക്രോപ്പ് ചെയ്യുക. ഇതാണ്ടേ നമ്മുടെ വീഡിയോ ഇവിടെ വന്നു. ഇനി നിങ്ങൾക്ക് നേരത്തെ തൊട്ട് ഫോർമാറ്റൊക്കെ മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇതാണ് കൊടുക്കുന്നത് നിയോൺ സർക്കിൾ. ഇനി നിങ്ങൾക്ക് ഇനിയും ഫോട്ടോസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് മിഷീൻ തൊട്ട് ഇപ്പത്തായിട്ട് ആഡ് ഫോട്ടോസ് എന്ന ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഫോട്ടോ ആണ് ആഡ് ചെയ്യേണ്ടത് ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇത് ആഡ് ചെയ്ത് പിന്നെ വീണ്ടും ടിക്ക് കൊടുക്കുക, ക്രോപ്പ് ചെയ്യുക, ഇടങ്ങ് കൊടുക്കുക. ആ ഫോട്ടോ ആഡ് ആയിട്ടാണ്.
ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ആപ്പിൻ്റെ വാട്ടർമാർക്ക് വരും. അതെങ്ങനെ മാറ്റുന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിന് നെറ്റ് ഓൺ ആക്കുക. അത് ഓണായി വന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ വാട്ടർമാർക്ക് മാറ്റണമെങ്കിൽ ആ വാട്ടർമാർക്കിൻ്റെ നിങ്ങളുടെ ഈ ആപ്പിൻ്റെ വാട്ടർമാർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റിമൂവ് വാട്ടർമാർക്ക്, പ്ലീസ് വാച്ച് വീഡിയോ ആൻഡ് റിമൂവ് വാട്ടർ എന്നൊക്കെ ഒരു ഓപ്ഷൻ കാണും. അവിടെ വാച്ച് വീഡിയോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടേ, വാട്ടർമാർക്ക് പോയി. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മ്യൂസിക്കും ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വിട്ട് തന്നെ ഞാനിപ്പം ഈ മ്യൂസിക് ചൂസ് ചെയ്യുകയാണ്. മ്യൂസിക്കം വന്ന് നിങ്ങൾക്ക് രീതിയിലുള്ള ഫോർമാറ്റും ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ഡി ജെ പോട്ടുള്ള പാട്ടുകൾ കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യുക. ഒരു അടിപൊളി നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ സാധിക്കും. ഗൈസ്, ഡൺ കൊടുക്കുക. ഇതാണ് നിങ്ങളുടെ പേര് വന്ന്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ട്രാൻസിഷൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അത് ഈ ഓപ്ഷനൊക്കെ കണ്ടിലാക്കുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ കാണേണ്ടി വരും. ചിലതൊന്നും വീഡിയോ കാണാം, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് സർക്കിൾ ഫേഡ് എന്നൊരു ഓപ്ഷനാണ്. മാറ്റം കണ്ടോ നിങ്ങൾ? ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് റെഡി. ഇതിപ്പോൾ ഞങ്ങൾ ചുമ്മാ നിങ്ങൾക്ക് വേണ്ടി ചെയ്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹീറോസിൻ്റെ നിങ്ങളുടെ തന്നെ ഫോട്ടോ വെച്ച് അടിപൊളി സ്റ്റാറ്റസ് ഉണ്ടാക്കുന്നതാണ്. ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സേവ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ക്വാളിറ്റി ഉണ്ട്. 360p, 480p, 720p. ഒന്ന് നോർമലിൽ, ഒന്ന് എച്ച് ഡി, ഒന്ന് ഫുൾ എച്ച് ഡി ആണ്. നിങ്ങൾക്ക് വേണ്ട നിങ്ങൾക്ക് വേണ്ട ക്വാളിറ്റി നിങ്ങൾക്കത് നമ്മുടെ എടുക്കുന്നതാണ്. ഞാനിപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കുന്നില്ല, കാരണം വീഡിയോ ഞങ്ങൾക്ക് കൂടും. നിങ്ങൾ നിങ്ങൾ ചെയ്യാൻ നിങ്ങളുടെ ഗാലറിയിലോട്ട് ഒന്ന് സേവ് ആവും. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞായിരുന്നു, ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സ്റ്റാറ്റസ് സേവ് ചെയ്യാൻ സാധിക്കും, ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റ് സേവ് ചെയ്യാൻ സാധിക്കും, എച്ച് ഡി വാൾപേപ്പേഴ്സ് എടുക്കാൻ സാധിക്കും, കൊച്ചു കൊച്ചു ഗെയിമുകൾ കളിക്കാൻ സാധിക്കും, പിന്നെ റിംഗ്ടോൺസ് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് സ്റ്റാറ്റസ് സേവ് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതിന് ഇവിടെ താഴോട്ട് പോകുമ്പം നടുക്കായിട്ട് എക്സ്പ്ലോർ MB എന്നൊരു ഓപ്ഷൻ കാണാം. അതിൻ്റെ താഴെ ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റാറ്റസ് സേവർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് എല്ലാ സ്റ്റാറ്റസും കാണാൻ സാധിക്കും. നിന്ന് ഈ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ മതി, നിങ്ങളുടെ ഗാലറിയിലേക്ക് വയ്ക്കോളൂ. ഇനി ഫോട്ടോസ് ആണെങ്കിൽ ഫോട്ടോസ്, അങ്ങനെ ഏതിനും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അടുത്തത് ഇൻസ്റ്റാ സേവർ. ഇന്ന് തൊട്ടിപ്പുറത്തായിട്ട് ഇൻസ്റ്റാ സേവർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഏത് പോസ്റ്റിൻ്റെയാണോ, ഏത് പോസ്റ്റും ഡൗൺലോഡ് ചെയ്യേണ്ടത് ആ പോസ്റ്റിന് ലിങ്ക് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുക. ഞാനിപ്പോൾ വന്ന് ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്യുകയാണ്. ഇനി ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഡൗൺലോഡ് പോസ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് ഈ പോസ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ എച്ച് ഡി വാൾപേപ്പേഴ്സ്. അതിന് രണ്ട് മുകളിൽ പോകുമ്പോൾ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് കാണും. അത് സ്റ്റാറ്റസ് സേവർ, ഇൻസ്റ്റാ സേവർ, എച്ച് ഡി വാൾപേപ്പേഴ്സ്. എച്ച് ഡി വാൾപേപ്പേഴ്സ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ തന്നെ എല്ലാ എച്ച് ഡി വാൾപേപ്പേഴ്സും നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള കിട്ടും. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് സെറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്, നേച്ചർ, കോഡ്സ്, ലവ്, വാട്ടർ ക്രാഫ്റ്റ്. അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ റിംഗ് ടൂൺ ആണ്. റിംഗ് ടൂൺ ഇതേ കൂടെ നിങ്ങൾ സൈഡിൽ പോകുമ്പോൾ ഒരു വയലറ്റ് ഓപ്ഷന് റിംഗ് ടൂൺ എന്ന് കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ അവിടെ തന്നെ റിംഗ് ടൂൺസ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് കേട്ട് നോക്കാം. ഡൗൺലോഡ് ആവുകയാണ്. നിങ്ങൾക്ക് ഏത് റിംഗ് ടൂൺ വേണമെങ്കിൽ ചൂസ് ചെയ്യാൻ സാധിക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ MP3 കട്ടറാണ്. ഇതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓഡിയോ ട്രിം ചെയ്യാൻ പറ്റുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ ഏതിൽ പറഞ്ഞ് ചൂസ് ചെയ്യാം. ഞാൻ സൈഡ് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് സേവ് ചെയ്യണം. നിങ്ങളുടെ മ്യൂസിക്കിലോട്ട് സേവ് ആവും. ഇത്രയുള്ളൂ ഗൈസ്, ഇത്ര യൂസസ് ഉള്ള ഒരൊറ്റ ആപ്ലിക്കേഷൻ ഇതേ ഉള്ളതായിരിക്കും. ഇത് വളരെ യൂസ്ഫുള്ളാണ് ഗൈസ്. നിങ്ങൾക്ക് എന്ത് സ്റ്റാറ്റസ് ഉണ്ടാക്കുക, എന്താണെന്ന് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോക്ക് വീഡിയോയ്ക്ക് പോലെ മാറ്റങ്ങൾ ചെയ്യുന്ന നടത്തണമെങ്കിൽ വീഡിയോയ്ക്ക് തന്നെ കമൻറ്റ് ചെയ്യുക.
പിന്നെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.